ചുട്ടു ചമ്പലക്കാത്ത കുടിലതയുടെ വേദാന്തം പടുമൊഴികളോ ദാത്ത കുടിലും കുലങ്ങളും ചുട്ടു ചമ്പലക്കാത്ത കുടിലതയുടെ വേദാന്തം പടുമൊഴികളോ ദാത്ത കുതറും മനുഷ്യന്റെ കുടൽ മാല ചോർക്കാത്ത തളരും മനുഷ്യന്റെ തലവെട്ടി വിൽക്കാത്ത കുടിലതകളില്ലാത്ത കുന്നായ്മയില്ലാത്ത എന്റെ നാടന്റെ നാടവിടന്റെ മക്കളെ. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി ആത്മനൊമ്പരത്തോടെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ വരികളാണത്. 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി ഡൽഹിയിലെ ചെങ്കോട്ടയിൽ 10,000 ഈ നാടിൻ്റെ പ്രിയപ്പെട്ട മക്കൾ തടിച്ചുകൂടി നിൽക്കുമ്പോൾ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ശ്രീ ജവഹർലാൽ നെഹ്റു യൂണിയൻ ജാക്ക് എന്ന് പറയുന്ന ബ്രിട്ടീഷ് കൊളോണിയൽ ആധിപത്യത്തിന്റെ കിരാത അടയാളമായ പതാകയെ വലിച്ച് താഴോട്ടിട്ട് ഇന്ത്യയുടെ സ്നേഹസമത്വ സഹോദരങ്ങളുടെ മൂവർണക്കൊടി വാനിലേക്കുയർത്തി അന്ന് നടത്തിയ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു. ചരിത്രത്തിലെ രാഷ്ട്ര നേതാക്കന്മാരുടെ പ്രഭാഷണങ്ങളിൽ ഏറ്റവും സമുജ്വലമെന്ന് ചരിത്രം രേഖപ്പെടുത്തിയ പ്രഭാഷണം. ഇന്ത്യ പുതിയ ഒരു പുലരിയിലേക്ക് ഉയർന്നെഴുന്നേൽക്കുകയാണ്. പുതിയ ഒരു വിഭാഗ സൂര്യന്റെ അരുണ കിരണങ്ങൾ ഇന്ത്യയുടെ ഗ്രാമങ്ങൾക്ക് മുകളിൽ പ്രകാശം ചൊരിയുകയാണ് എന്ന് തുടങ്ങുന്ന ആ പ്രസംഗം ചെങ്കോട്ടയിൽ അന്ന് തടിച്ചുകൂടിയ ആളുകളുടെ കണ്ണുനീർ തുകാൻ മാത്രം ആർദ്രവും എന്നാൽ ശക്തവും ആയിരുന്നു. പക്ഷേ ആ സദസ്സിന് ഏറ്റവും സാക്ഷ്യം വഹിക്കാൻ അർഹനായിരുന്ന നീണ്ട പതിറ്റാണ്ടുകൾ വിദേശ ശക്തികൾക്കെതിരെ വിമോചന പോരാട്ടത്തിന്റെ സഹന പർവം ഒരുക്കിയ ഗാന്ധിജി അപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. ഓഗസ്റ്റ് 15 പുലർന്നു ഡൽഹി ആഹ്ലാദ ആരവങ്ങളിലേക്ക് ഉയർന്നെഴുന്നേൽക്കുമ്പോൾ പത്രക്കാർ അന്വേഷിച്ചു എവിടെയാണ് ഗാന്ധിജി. ഡൽഹിയിൽ എവിടെയും ഗാന്ധിജിയെ കാണുന്നില്ല. അവസാനം അവർ കണ്ടെത്തിയത് നവഖാലിയിൽ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടായ സ്ഥലത്ത് സ്നേഹദൂതുമായി ഓടി നടക്കുകയായിരുന്നു മഹാത്മജി. പത്രക്കാർ അദ്ദേഹത്തോട് ചോദിച്ചു, മഹാത്മാവേ എന്ത് സന്ദേശമാണ് പുതിയ ഇന്ത്യക്ക് അങ്ങേക്ക് നൽകാനുള്ളത്? എന്ത് സന്ദേശമാണ് പുതിയ ഇന്ത്യക്ക് അങ്ങേക്ക് നൽകാനുള്ളത് എന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ ഗാന്ധിജി മിണ്ടുന്നില്ല. രണ്ടാമതും ചോദിച്ചു, എന്ത് സന്ദേശമാണ് അങ്ങേക്ക് നൽകാനുള്ളത്? അപ്പോൾ പറഞ്ഞ മറുപടി, നോ മെസ്സേജ് ടു ദി ഫ്രീ ഇന്ത്യ, പുതിയ ഇന്ത്യക്ക് നൽകാൻ എനിക്കൊന്നും ഇല്ല എന്നായിരുന്നു. ആ നിസ്സംഗമായ മറുപടിയിൽ ഉണ്ട് ഗാന്ധിജിയുടെ നിസ്സഹായതയിലുണ്ട് പതിറ്റാണ്ടുകൾ വിമോചന പോരാട്ടത്തിന് വേണ്ടി പുറപ്പെട്ടപ്പോഴും സ്വാതന്ത്ര്യത്തിന്റെ പുലരിയിൽ പോലും രാജ്യം അനുഭവിക്കുന്ന കടുത്ത വർഗീയതയുടെ തീനാമ്പുകളെ ഗാന്ധിജി കണ്ട് സങ്കടപ്പെടുകയായിരുന്നു. നീണ്ട നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഇന്ത്യ, എല്ലാ സന്ദേശങ്ങളെയും സ്വീകരിച്ച ഇന്ത്യ,
അറബിക്കടലിന്റെ അലമാലകളെ തഴുകി ഒഴുകി കടന്നു വന്ന തൗഹീദിന്റെ നൗകയെ ഇരുകയ്യും നീട്ടി സ്വീകരിച്ചത് എന്റെ നാടായ തൃശ്ശൂരില ദ ഫസ്റ്റ് മോസ്ക് ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ ഒന്നാമത്തെ പള്ളി ഞങ്ങളുടെ നമ്മുടെ കൊടുങ്ങല്ലൂരിലാണ്. ദ ഫസ്റ്റ് മുസ്ലിം ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ ഒന്നാമത്തെ മുസ്ലിം മിസ്റ്റർ അപ്പുവാണ് അല്ലേ. ഇന്ത്യ ഒരു മടിയും കാണിച്ചിട്ടില്ല, മുഗളന്മാരെ സ്വീകരിച്ചു, എല്ലാ കച്ചവടക്കാരെയും സ്വീകരിച്ചു. പന്തലായനിയിലും കാസർഗോട്ടും മാടായിയിലും കൊടുങ്ങല്ലൂരിലും ഒക്കെ പള്ളികൾ നിർമ്മിച്ചു. ആരാണ് അതിന് സഹായം നൽകിയത്? സാമൂതിരി രാജാക്കന്മാരുടെ അഡ്മിനിസ്ട്രേഷൻ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഈ രാജ്യത്തെ ഹിന്ദുക്കൾ കട്ട ചുമന്നിട്ടുണ്ട്, ഓല ചുമന്നിട്ടുണ്ട്. അങ്ങനെയാണ് പള്ളി ഉണ്ടാക്കിയത്. ഹിജറ സനത്ത് ഹംസ് എന്ന് കണ്ണൂരിലെ മാടായി പള്ളിയുടെ ദ്രവിക്കാത്ത കട്ടലയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മൊറോക്കക്കാരനായ ലോക സഞ്ചാരി ഇബ്നു ബത്തൂത്ത ഞാൻ കണ്ട ഇന്ത്യ എന്ന പുസ്തകത്തിൽ അത് അത്ഭുതത്തോടെ രേഖപ്പെടുത്തി. ഏതാണ് ഹിജറ സനത്ത് ഹംസ്? പരിശുദ്ധ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ താമസിക്കുന്ന ജീവിച്ചിരിക്കുന്ന കാലമാണത്. അങ്ങനെ സ്നേഹത്തിന്റെ കൊള്ളക്കൊടുക്കലുകൾ, സ്നേഹത്തിന്റെ ആദാന പ്രദാനങ്ങൾ ഈ രാജ്യത്ത് സംഭവിച്ചതാണ്. ഒന്നുകൂടി ഞാൻ പറയട്ടെ, ഇസ്ലാമിന് ഇന്ത്യയുമായി ജനിതകമായ ജൈവികമായ ഒരു ബന്ധമുണ്ട്. ആദനബി അലൈഹിസ്സലാത്തു വസ്സലാം സ്വർഗ നിഷ്കാസിതനായി വന്നപ്പോൾ ആദ്യം വന്ന പ്രദേശം ഇന്ത്യയാണ്. പുരാതന ഇന്ത്യയുടെ ഭാഗമായിരുന്ന സിലോണിൽ, ഇന്നും ശ്രീലങ്കയിൽ ആദം ഹിൽ എന്ന് പറയുന്ന ആദം മലയുണ്ട് അല്ലേ. ആദ്യമായി ബാങ്കിന്റെ ശബ്ദം മുഴങ്ങിയത് ഇന്ത്യയിലാണെന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ അത്ഭുതപ്പെടുത്തുന്ന വാക്കല്ലേ. പ്രവാചക കാലഘട്ടത്തിലാണ് ശരിയായ ബാങ്കിന്റെ ലിഖിതമായ രൂപമുണ്ടായതെങ്കിലും ആദനബി അലൈഹിസ്സലാം ഏകാന്തത അനുഭവപ്പെട്ട് വിഷണ്ണനായി നടന്നുകൊണ്ടിരിക്കെ ബാങ്ക് മുഴങ്ങി അവിടത്തെ ചെവികളിൽ. അത് ഇന്ത്യയിൽ വെച്ചിട്ടായിരുന്നു. ഇന്നും ഇന്ത്യയിലെ കേരളത്തിലെ പല നഗരങ്ങളുടെയും പ്രദേശങ്ങളുടെയും പേര് അറബിയാണ്. കോഴിക്കോട്ടെ കല്ലായി കല എന്ന അറബി പദത്തിൽ നിന്ന് ലോപിച്ച് കല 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 കല്ലായി എന്നായി പോയതാണ്. കോഴിക്കോട്ടെ മുഖദാർ എന്ന് പറയുന്ന പ്രദേശം ഹൗസ് മുഗീറ എന്നാണ് അതിന്റെ പ്രാഗുരൂപം. മുഗീറയുടെ വീട് മുഗീറത്തുദ്ദാർ എന്നതാണ്. മുഗദാർ എന്നായതാണ്. കോഴിക്കോടിന്റെ സാംസ്കാരികമായ സകല പാരമ്പര്യവുമുള്ള മുഖദാർ ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? പരിശുദ്ധ പ്രവാചക തിരുമേനിയുടെ ജനാസ ഖബറു ഷെരീഫിൽ വെച്ചപ്പോൾ അവിടുന്ന് പറയുന്നുണ്ട്, ഫഖല ഖാതമി, ഞാൻ എന്റെ മോതിരം മൂരി. അലിയാര് തങ്ങളോട് ചോദിച്ചു, എന്റെ മോതിരം ഖബറിൽ വീണുപോയിട്ടുണ്ട്, ഞാനൊന്ന് എടുത്തോട്ടെ. സമ്മതം ലഭിച്ചപ്പോൾ ഞാൻ ഇറങ്ങി, മോതിരം അതിലേക്ക് ഞാനിട്ടു. അതായിരുന്നില്ല എന്റെ ലക്ഷ്യം. പുണ്യനബിയുടെ നൂറാനിയത്തിന്റെ തിരുശോഭയുള്ള ശരീരത്തിൽ പതിഞ്ഞു കിടക്കുന്ന കഫമ്പുടയിൽ എനിക്കൊന്ന് തൊടാൻ, ഹബീബിന്റെ ശരീരത്തെ ചേർത്തു പിടിക്കാൻ അടങ്ങാത്ത കൊതി കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് മുഗീറ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി. പ്രവാചകന്റെ അന്ത്യനിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സഹാബിയുടെ പദപങ്കജം പതിഞ്ഞ മണ്ണാണ് ഇന്ത്യ, കേരളം, കോഴിക്കോട്. ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ പറയാനുണ്ട്. ഈ ഇസ്ലാമിന്റെ ഒരു ആദാന പ്രധാനം ഇന്ത്യയിൽ സംഭവിച്ചു എന്ന് പറയാനാണ് ഞാൻ അത് പറഞ്ഞു വെച്ചത്. ഇങ്ങനെ എല്ലാ മതങ്ങളെയും ഈ രാജ്യം സ്വീകരിച്ച പ്രൗഢമായ പാരമ്പര്യം ഇന്ത്യക്കുണ്ട്. ചേർത്തു പിടിച്ചു ഇന്ത്യ, ഒന്നായി ജീവിച്ചു ഇന്ത്യ. എന്തുകൊണ്ടായിരുന്നു ഇസ്ലാമിന്റെ ഏറ്റവും മനോഹരമായ സ്പിരിച്വൽ വിഭവ ഈ രാജ്യത്തിന് ഇഷ്ടമായിരുന്നു? ആത്മീയമായ ഇസ്ലാമിനെയാണ് ഇന്ത്യ ആക്സെപ്റ്റ് ചെയ്തത് എന്ന് ഈ കേൾക്കുന്ന പുതിയ തലമുറ മനസ്സിലാക്കണം.
എന്തുകൊണ്ടാണ് ഇപ്പോൾ മതപരിവർത്തനത്തിന്റെ പേരിൽ വലിയ വിവാദങ്ങൾ ഉണ്ടായത്? രണ്ടോ മൂന്നോ ആളുടെ പേരിലാണ് ഈ വിവാദം കേരളം മുഴുവൻ കത്തുന്ന രൂപത്തിലേക്ക് പടരുന്നത്. അത് ഹാദിയയുടെ പേരിലാണെങ്കിലും ആതിരയുടെ പേരിലാണെങ്കിലും ആലോചിക്കുക. 100,000 ആളുകളെ ഒരൊറ്റ നോട്ടം കൊണ്ട് മുസ്ലിമാക്കിയ ആളാണ് ദ പ്രിൻസ് ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ രാജാവ്, ഇന്ത്യയുടെ രാജകുമാരൻ ഖാജാ മുഈനുദ്ദീൻ ചിസ്തിയിൽ അജ്മീർ. എന്തേ അന്ന് വിവാദമുണ്ടായില്ല? 100,000 ആളുകളെ മുസ്ലിമാക്കിയ അഭിവന്ദനായ തങ്ങൾ അവർകൾ വേദിയിൽ എത്തിയിട്ടുണ്ട്. സൂഫി സാഹിബ് വന്നിട്ടുണ്ട്, അവരൊക്കെ പ്രസംഗിക്കും. എന്തുകൊണ്ടെന്ന് വിവാദമുണ്ടായില്ല? ആൻ മേരി ഷിമ്മൽ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് എഴുത്തുകാരിയുണ്ട്, അന്ന മേരി ഷിമ്മൽ എന്ന് അവർ അറിയപ്പെടുന്നുണ്ട്. ദ ഡയമെൻഷൻ ഓഫ് സൂഫിസം എന്ന് പറയുന്ന ഒരു പുസ്തകം അവരെഴുതിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരത് വായിക്കണം. ലോകത്ത് ഇസ്ലാമിന്റെ പ്രചുര പ്രചാരം ഉണ്ടാകുന്നതിൽ ഇസ്ലാമിന്റെ സ്നേഹ സന്ദേശമായ ആത്മീയതയാണ് പങ്കുവഹിച്ചതെന്ന് സമസ്തക്കാരൻ എഴുതിയതല്ല, ആൻ മേരി ഷിമ്മൽ, ദ ഡയമെൻഷൻ ഓഫ് സൂഫിസം. അത് പുതിയ ചെറുപ്പക്കാർ മനസ്സിലാക്കണം. പുതിയ എല്ലാ ചെറുപ്പക്കാരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. പുതിയ എല്ലാ ചെറുപ്പക്കാരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാൾസൺ ബെഴുതു എഴുതിയ പുസ്തകത്തിലുണ്ട്, ഇന്ത്യ റൂൾഡ് ബൈ എ ഗ്രേവ്, ഇന്ത്യയെ നിയന്ത്രിക്കുന്നത് ഒരു ഖബറാണ്. സിക്സ് സെഞ്ചുറി, 6 നൂറ്റാണ്ടായി ഇന്ത്യയെ നിയന്ത്രിക്കുന്നത് ഒരു ഖബറാണ്, എ ഗ്രേവ്. ഏതാണത്? ദ പ്രിൻസ് ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ സുൽത്താൻ ഖാജാ മുഈനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു ആണ് എന്ന് കാൾസൺ പ്രഭു എഴുതിയത്. സമസ്തയുടെ മുശാവറ മെമ്പർ അല്ല അദ്ദേഹം. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ മനസ്സിൽ കയറുന്നുവല്ലോ. കാൾസൺ പ്രഭു പോലും എഴുതിയ ആത്മീയതയാണ് ഇന്ത്യയിലെ ഇസ്ലാമിക സഹവർത്തിത്വത്തിന്റെയും കൂടിച്ചേരലിന്റെയും പിന്നിലെ പ്രേരക ശക്തിയായത്. ആത്മീയ ഭാവമാണ് ഇസ്ലാമിന്റെ ഏറ്റവും മനോഹരമായ ആത്മീയ ഭാവമാണ് അവരെഴുതി വെച്ചു. അത് മതം ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിൽ പ്രശ്നമുണ്ടായിട്ടില്ലല്ലോ. മതം അങ്ങാടിയിലേക്ക് ഇറങ്ങിയപ്പോഴല്ലേ പ്രശ്നമായത്? മതം പ്രഭാഷണത്തിലെ വൈകാരികതയായപ്പോഴല്ലേ പ്രശ്നമായത്? മതം തെരുവിലെ യുദ്ധമായപ്പോഴല്ലേ ഇന്ത്യയിൽ വർഗീയതയുണ്ടായത്? മതം ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ തുടങ്ങിയപ്പോഴല്ലേ ഇന്ത്യയിൽ വിവാദമുണ്ടായത്? മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം നടന്നുപോയ മണ്ണാണ് ഇന്ത്യ അല്ലേ? സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പള്ളി പണിയുമ്പോ കൊടുങ്ങല്ലൂരിലെ വണ്ണേരി കൊട്ടാരത്തിൽ ഇരുന്നിട്ട് അതിന്റെ ജാലകവാതിലൂടെ പള്ളിപ്പണിയിൽ ഒബ്സർവ് ചെയ്തത്, നിരീക്ഷിച്ചത് വന്നേരിയിലെ രാജാവ്. ഈ മമ്പുറത്തെ തങ്ങളുടെ അഭിവന്ദ്യ നായകൻ കുത്തുബുസ്സമാൻ മൗലദ്ഭവീല, തങ്ങളുപ്പാപ്പാന്റെ സേവകൻ ആരാന്ന് ഞാൻ ഈ മലപ്പുറത്ത് നിന്ന് തൃശൂരിൽ നിന്ന് വന്ന് പറയേണ്ട കാര്യമുണ്ടോ? അവിടുന്ന് നൂലൂതി കൊടുക്കുമ്പോഴ്, അവിടുന്ന് മന്ത്രിച്ചു കൊടുക്കുമ്പോഴ്, അവിടുന്ന് ഇസ്ലാമിക് പ്രസ് നടത്തുമ്പോഴ് ചെവിയോർന്നിരുന്നത് ഹിന്ദുവായ ഒരു മനുഷ്യനല്ലേ മതം വർഗീയതയായില്ല എന്ന്? മങ്ങാട്ടച്ചനും കുഞ്ഞായി മുസ്യാരും നടന്നുപോയത് മലയാളക്കരയുടെ നാട്ടുവഴികളിലൂടെയല്ലേ? മങ്ങാട്ടച്ചൻ ഒരു രസിക പ്രമാണിയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചോ? കുഞ്ഞായി മുസ്ലിയാൻ ഒരു കൊമേഡിയനായി നിങ്ങൾ തെറ്റിദ്ധരിച്ചോ? ഇല്ല. ആരാണ് കുഞ്ഞായി മുസ്ലിയ? ഖാദിരിയ തരീഖയുടെ ശൈഖ, ഖാദിരിയ തരീഖയുടെ ശൈഖ, മഹാനായ കുഞ്ഞായി മുസ്ലിയ. ആരാമങ്ങാട്ടച്ചൻ രാമായണത്തിന്റെ ശീലുകളെ നെഞ്ചു ചേർത്തു പിടിച്ച വേദാന്തിയാണ്. മഹാഭാരതത്തിന്റെ ആഖ്യാനങ്ങളെ
ഹൃദയം ചേർത്ത് പിടിച്ച വേദാന്തിയാണ്. മങ്ങാട്ടച്ചൻ രണ്ടാളുകളും പൊട്ടന്മാരല്ല, എന്നിട്ടും അവർ ഈ നാട്ടിൽ ഒന്നിച്ച് നടന്നില്ലേ? ഇതിനേക്കാൾ കൂടുതൽ മതം ശക്തമല്ലേ എന്ന്? എന്തുകൊണ്ടത് സാധ്യമായി? അവർക്കറിയാമായിരുന്നു രണ്ടുപേരുടെയും മതത്തിന്റെ ആത്മസാരാംശം വിശുദ്ധമാണ് എന്നവർ സ്വയം ഉൾക്കൊണ്ടതുകൊണ്ടാണ്. നിങ്ങളൊക്കെ കേട്ടു പറഞ്ഞ അറിഞ്ഞ സംഗതിയാണ്, കേട്ട കഥയാണ്. കുഞ്ഞായൻ മുസ്ലിയാർ കൊടിത്തൂവ എടുത്ത ശരീരത്തിൽ, അല്ല ഇവിടെ എന്താ മലപ്പുറത്ത് പറയാന്ന് എനിക്കറിയില്ല, എന്താണ് കുഞ്ഞായി മുസ്ലിം, ആ തുളസി അതെടുത്ത് തേച്ചത് നമുക്കറിയാലോ. അതൊരു രസികത്വമായി ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സെന്ന് സാധ്യമായി. ശരിക്കും തുളസി എന്ന് പറഞ്ഞത് അവർ ആദരപൂർവം രക്ഷിക്കുന്ന ഒരു ഒരു സസ്യമാണ് അല്ലേ. പഴയ നാലുകെട്ടിന്റെ ഉള്ളിൽ നടുമുറ്റത്ത് സന്ധ്യാസമയത്ത് ദീപം കൊളുത്തുന്ന അച്യുതൻ കേശവൻ ജാനകി നായകൻ ഗോപിക വല്ലവൻ രാമചന്ദ്രൻ ഭജേ ഒന്നാം തൃപ്പടി ശരണം വന്നയ്യപ്പ സ്വാമി എല്ലാവരും ശരണമില്ല അയ്യപ്പ എന്ന് സന്ധ്യാമ്പരം ചമയ്ക്കുമ്പോൾ ഹിന്ദു സഹോദരങ്ങൾ ദീപം കൊളുത്തി തുളസിത്തറയിൽ കൈകൂപ്പി നിന്നിരുന്നത് അതിനോടുള്ള ഒരു ഭക്തി പ്രകടനമായിരുന്നു. അപ്പോൾ അതിനെ എടുത്താണ് കുഞ്ഞാൻ മുസ്ലിയാർ ശരീരത്തിൽ തേച്ചത്. ഇന്നാണെങ്കിൽ ഒരു കലാഭംഗത്തില്ലേ? ഇന്നാണെങ്കിൽ കേരളത്തിൽ ഒരു കലാപത്തിന് അത് വഴിമരുന്നിടില്ലേ? പക്ഷേ അത് അത് അക്സെപ്റ്റ് ചെയ്യാൻ മങ്ങാട്ടച്ചന് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ തുവാ കുടിച്ചെടുത്ത് കുഞ്ഞായി മുസ്ലിയാർ തേച്ചില്ലേ? അത് മുസ്ലിങ്ങളുടെ ആരാധ്യ വസ്തുവാണെന്ന് അറിയാഞ്ഞിട്ടൊന്നുമല്ല, അല്ല എന്നറിയാം മങ്ങാട്ടച്ചന്, തെറ്റിദ്ധരിച്ചതൊന്നുമല്ല. അങ്ങനെ ചിലരൊക്കെ പ്രസംഗിക്കുന്നുണ്ട് തെറ്റാണ്, പക്ഷേ തന്റെ കുഞ്ഞായിനെ വേദനിപ്പിക്കാതിരിക്കാൻ അതെടുത്ത് തേച്ചു. മങ്ങാട്ടച്ചൻ എന്താ പൊട്ടനാ ഈ കൊടിത്തൂകൊക്കെ എടുത്ത് തേക്കാൻ? നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിച്ചോ കഥയിൽ? അത് അവരുടെ ഒരു രസികത്വമായിരുന്നു. വാവ്, അമേസിംഗ്, പരസ്പരമുള്ള രസികത്വം. അങ്ങനെയാണ് കൊളത്തിച്ചാടിയത്. അങ്ങനെയാണെങ്കിൽ ഒരു ഹിന്ദുവിന് ശരീരത്തിൽ കൊടിത്തൂക തേക്കപ്പെടാൻ കാരണമായി എന്നതിന്റെ പേരിൽ കുഞ്ഞായി മുസ്ലിയാർക്കെതിരെ സമരം നടത്തൂലേ കേരളത്തിൽ? നടന്നില്ല. എന്തുകൊണ്ട്? അവരുടെ മതത്തിന്റെ വിശുദ്ധിയെ, അവരുടെ ഹൃദയത്തിന്റെ വിശാലതയെ, കുഞ്ഞായി മുസ്ലിയാരുടെ സ്പിരിച്വൽ വിദ്യാഭ്യാസത്തെ കുറിച്ച് മങ്ങാട്ടച്ചൻ അറിയാം. അയാൾ വേദാന്തിയാണ്. കുഞ്ഞായി മുസ്ലിയാർ ഖാദിരിയ തരീഖയുടെ ശൈഖാ, കേവലം മൊയ്ലിയാരായിരുന്നില്ല. ഇങ്ങനെ എത്രയെത്ര മനോഹരമായ ഉദാഹരണം അറക്കൽ രാജവംശത്തിന്റെ ചരിത്രത്തിൽ തന്നെയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ലോകസഞ്ചാരിയായ ഇബ്നു ബത്തൂത്ത രേഖപ്പെടുത്തുന്നുണ്ട്, വേലായുധൻ പണിക്കശ്ശേരി ആ ഗ്രന്ഥം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയാണ്, കണ്ണൂരിൽ എവിടെയോ ഒരു പള്ളിയുടെ മുന്നിൽ ഒരു മരമുണ്ട്, ശജറത്തു ശഹാദ എന്നാണ് അതിന്റെ പേര്. ശഹാദത്തു മരം എന്ന പേരിലാണ് അത് അറിയപ്പെട്ടത്. വർഷത്തിലെ ഒരു പ്രത്യേക വെള്ളിയാഴ്ച, ഒരു മാസത്തിലെ പ്രത്യേക വെള്ളിയാഴ്ച, അതിൽ നിന്ന് ജുമുഅക്ക് ശേഷം ഒരു ഇല കൊഴിഞ്ഞു വീഴും. ആ ഇലയുടെ ഒരു ഭാഗത്ത് ലാ ഇലാഹ ഇല്ലല്ലാ, ഒരു ഭാഗത്ത് മുഹമ്മദുർ റസൂലുള്ളാ എന്നെഴുതിയിട്ടുണ്ട്. ആ കൊഴിയുന്ന ദിവസമായാൽ, ഇതൊരു ഐതിഹ്യമായിരിക്കാം, നിങ്ങളത് കിതാബിലുണ്ടോന്നും ചോദിച്ചാൽ എന്നെ അടങ്ങറാക്കാൻ വരരുത്. പക്ഷെ അത് പ്രഗത്ഭരായ ആളുകൾ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ കയ്യിൽ ഇപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്ത് ആ പുസ്തകം വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്. പറയാണ് അതിൽ, ഈ മരം ഇല വീഴുന്ന സമയത്ത് ആനയും അമ്പാരിയുമായി വാദ്യഘോഷങ്ങളോടെ അത് സാമൂതിരി രാജാവിന്റെ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ രാജാവിന്റെ പ്രതിനിധി വരും, പള്ളിയുടെ മുന്നിൽ കാത്തു നിൽക്കും. ജുമാ നമസ്കാരം കഴിഞ്ഞ്, പ്രാർത്ഥന കഴിഞ്ഞ് മുസ്ലിങ്ങൾ പുറത്തേക്കിറങ്ങും. അപ്പോൾ ആ മരം ഇല കൊഴിഞ്ഞിട്ടുണ്ടാകും. എന്നിട്ട് ആ ഇലയെടുത്ത് അവിടുത്തെ ഖാളി രണ്ടു പൊളിയാക്കും. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പൊളി മുസ്ലിങ്ങൾ സൂക്ഷിക്കും, മുഹമ്മദുർ റസൂലുള്ളാ എന്ന പാതി പൊളി ഈ കൊണ്ടുവന്ന പെട്ടിയിൽ വളരെ സ്നേഹത്തോടെ അടക്കി വെച്ച് രാജാവിന്റെ പ്രതിനിധിയും പരിവാരങ്ങളും തിരിച്ചു പോകുമെന്ന് ഇബ്നു ബത്തൂത്ത രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കേരളത്തിൽ സത്യമോ അസത്യമോ ആകട്ടെ, പക്ഷേ അങ്ങനെ ഒരു വിശ്വാസധാര പോലും പാരമ്പര്യമായി നൂറ്റാണ്ടുകളിലൂടെ പരന്നു എന്നതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. കൂടിച്ചേരാനുള്ളൊരു മനസ്സ് രാജ്യത്തിനുണ്ടായിരുന്നു എന്നതാണ്.
അല്ലേ? ഇങ്ങനെ എത്രയെത്ര മനോഹരമായ അവസ്ഥാന്തരങ്ങൾ കേരളം അതിന് സാക്ഷ്യം വഹിച്ചു. ഇസ്ലാമിന്റെ മനോഹരമായ ദൃശ്യം ജീവിതത്തിൽ പകർത്തി സമൂഹത്തിന് പകർന്നു കൊടുത്തപ്പോഴാണ് ഇന്ത്യയിലെ സ്നേഹ സങ്കേതങ്ങളിൽ ഒരിടം, ഇന്ത്യയുടെ സ്നേഹഭൂമികയിൽ ഒരു തുണ്ട് മണ്ണ് ഇസ്ലാമിന് മുസ്ലിങ്ങൾക്ക് ലഭ്യമായത്. ആത്മീയമായ ശക്തി കൊണ്ടാണ് ഗരിമ നേടിയത് എന്ന് ഞാൻ ആവർത്തിച്ചു പറയുകയാണ്. രാജ്യത്തിന്റെ ജനായത്ത സംവിധാനങ്ങളിൽ പോലും അവരെ സ്വീകരിക്കാൻ കാരണമായത് ആത്മീയതയാണ്. ഇടയിലൊന്ന് പറയട്ടെ, അങ്ങനെയല്ലേ? ഇപ്പൊ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭമായ ഒരു മുസ്ലിം രാഷ്ട്രീയ സംവിധാനം എന്തുകൊണ്ടാണ് ഇത്രയേറെ ഗരിമ നേടിയത്? ആത്മീയമായ ഒരു പവറിന്റെ പിൻബലം അതിലുണ്ടായിട്ടുണ്ട്. കടന്നുപോയ ജനപദങ്ങൾക്ക് നേതൃത്വം നൽകിയ സദാത്യങ്ങൾ കഥ പറഞ്ഞൊഴുകുന്ന കടലുണ്ടി പുഴയുടെ തീരത്ത് സ്നേഹവസന്തത്തിന്റെ പൂമരത്തണലായിരുന്ന മഷഹൂർ പറ്റ കൊടക്കനപ്പല തറവാട്ടില് സയ്യിദ് പി എം എസ് എ പൂക്കോയ തങ്ങൾ അടക്കമുള്ള മഹാരഥന്മാരായ ഒരു പൂവിന്റെ വിശുദ്ധിയോടെ ജീവിച്ച ബാഫക്കി തങ്ങളെ പോലെയുള്ള മഹാരഥന്മാരുടെ ഒരു തൂവൽ സ്പർശം പോലെയുള്ള ആത്മീയത കാരണമായിട്ടുണ്ട്. ആ ആത്മീയ ഭാവത്തെ അത് ആദരിക്കപ്പെടേണ്ടതാണ്, ബഹുമാനിക്കപ്പെടേണ്ടതാണ്, അംഗീകരിക്കപ്പെടേണ്ടതാണ് എന്ന അവബോധം സമൂഹത്തിന് പകർന്നു കൊടുത്തത് വലിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ അവകാശപ്പെടാൻ കഴിയുന്നതാണ്. അങ്ങനെയാണ് ഒരു കൊള്ളിത്തറി കുത്തിയാൽ പോലും ആളെ കാണാതെ മണ്ഡലം കാണാതെ വിജയിപ്പിക്കാൻ മാത്രം പാണക്കാട്ട തങ്ങളുടെ ഒരു ഉത്തരവ് വന്നാൽ വിജയിപ്പിക്കാൻ മാത്രം ഇസ്ലാമിക സമൂഹത്തിന്റെ ഹൃദയാന്തരങ്ങളെ പരിവർത്തിപ്പിക്കുന്നത് സ്പിരിച്വൽ പവറാണ്. അള്ളാഹു അത് നിലനിർത്തി തെരുമാറാകട്ടെ. അങ്ങനെയാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യാസമായി അസ്തിത്വബോധമുള്ള ഒരു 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 ബോധമുള്ള ജനതയെ, അത് ജനായത്ത സംവിധാനത്തിലാണെങ്കിലും സാമൂഹിക നവോത്ഥാനത്തിലാണെങ്കിലും വലിയ പങ്കുവഹിക്കാൻ സമസ്ത വലിയ പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് ഈ സദസ്സിലിരിക്കുന്ന നമ്മൾ മാത്രം അറിയുകയും മനസ്സിലാക്കിയാലും പോരാ. എല്ലാവരും പ്രത്യേകിച്ച് വലിയ വൈകാരികമായി സംസാരിക്കുന്ന ചെറുപ്പക്കാർ ഓർക്കുന്നത് വീണ്ടും വീണ്ടും നല്ലതാണെന്ന് ഇടയിൽ ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തി പോവുകയാണ്. എന്ന് എന്ന് ഈ മനോഹരമായ സേതുബന്ധനത്തെ ആത്മീയതയെയും ഇസ്ലാമിക കേരളത്തിന്റെ സാമൂഹികതയെയും സമസ്ത ബന്ധപ്പെടുത്തിയ ഈ സേതുബന്ധനം എന്ന് തകർന്നു. അന്ന് ഉത്തരേന്ത്യയിലെ വോട്ട് ബാങ്കുകളായ മുസ്ലിങ്ങളെ പോലെ കേരളത്തിലെ മുസ്ലിങ്ങൾ വഴിമാറി പോവുകയും ചരിത്രത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയും ചെയ്യും. അല്ലാഹു കാക്കുമാറാകട്ടെ. ഈ സേതുബന്ധനം നിലനിൽക്കുമാറാകട്ടെ. നിങ്ങൾ ആമീൻ പറയാത്ത ആമീൻ പറയും. അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഞാൻ ഇടയിൽ ഇങ്ങനെ പറഞ്ഞു പോയത് ആ വിഷയവുമായി പറഞ്ഞു വന്നപ്പോൾ, രണ്ടാം ഘട്ടമായി ഇന്ത്യയിലേക്ക് വന്ന ഇസ്ലാമിക സമൂഹം രാജ്യത്തിന്റെ വിമോചന പോരാട്ടത്തിൽ വലിയ പങ്കുവഹിച്ചു എന്നത് സത്യമല്ലേ? ഏറനാടിന്റെ വള്ളുവനാടിന്റെ മലമടക്കുകളിലൂടെ ഗറില്ല പോരാട്ടത്തിലൂടെ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തിയ മഹാനായ എളമ്പുളാശ്ശേരി ഉണ്ണി മൂസ ആരായിരുന്നു? യാ ഗൗത്ത് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്ന് വിളിച്ചയാളാണ് എളമ്പുളാശ്ശേരി ഉണ്ണി മൂസ. സമസ്തക്കാരന്, അന്ന് സമസ്ത ഇല്ല, പക്ഷെ സുന്നിയ. ആരാണ് സൈഫുൽ ബത്താർ എന്ന ഗ്രന്ഥം എഴുതിയത്? മൗലദ്വീല മമ്പ്രന്ഥങ്ങളല്ലേ? മലബാറിലെ മാപ്പിള മക്കളുടെ മാനസങ്ങളിലേക്ക് വിദേശ പരിശകൾക്കെതിരെയുള്ള ജിഹാദിന് ആഹ്വാനം ചെയ്തെന്ന വരികൾ എഴുതിയതാരാ? മമ്പുറത്തെ തങ്ങളാ. സമസ്തക്കാരനാ, അന്ന് സമസ്ത ഇല്ല, സുന്നിയാണ്. ആരാണ് തുഫത്തുൽ മുജാഹിദീൻ എഴുതിയത്? 42 ലോക ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട തുഫത്തുൽ മുജാഹിദീൻ എഴുതിയതാരാ? ارتكبت على الخطا غير حسير وعدا لك اشكو فيه يا سيدي خير النبي اتم لا دوشمل وغنم نان كيريك മുത്ത് നബി തിങ്കളിൽ ആവലാതി ചൊല്ലിയേ എന്ന വരികൾ എഴുതിയതാരാ? മഖ്ദൂമല്ലേ? ആ വരി
ഈ ഫ്രെയിമിന്റെ പുറത്തു നിൽക്കുന്ന അവാന്തര വിഭാഗത്തിന് അംഗീകരിക്കാൻ കഴിയോ? പ്രവാചകനോട് അവലാതി പറയുന്നു എന്ന വരി. എന്നാൽ ആ മനുഷ്യനാണ്, ആ മഹാനാണ് മങ്കൂസ് മൗലൂദ് എഴുതിയത്, ആ മഹാനാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ എഴുതിയത്. അതുകൊണ്ട് അദ്ദേഹം സമസ്തക്കാരനാണ്, സമസ്തല്ല സുന്നിയാണ്. ഇനി ആരെങ്ങൾക്ക് വേണ്ട? ഉമർ ഖാലി എന്റെ ചാവക്കാട്ട് തുക്കിടി കച്ചേരിയിൽ ഗാന്ധിജി നികുതി നിഷേധ പ്രസ്ഥാനം ആരംഭിക്കുന്നതിനു മുമ്പ് രാജ്യത്തിന്റെ നികുതി ഞങ്ങൾ തരില്ല, ഇത് ഈ രാജ്യത്തിന് അവകാശപ്പെട്ടത്, നിങ്ങൾ വിദേശികളാണെന്ന് പറഞ്ഞ ഉമർ ഖാലി മാദാ തഖൂലു യാ ബത്തായി എന്ന് ബ്രിട്ടീഷ് ജഡ്ജിയുടെ മുഖത്ത് നോക്കി കക്ഷത്തിലൊരു കറുത്ത വാഗും കയ്യിലൊരു കാലം കുടയുമായി അലറി വിളിച്ച ഉമർ ഖാലി ആരാ? കാക്കത്തറവാടിന്റെ രാജകുമാരൻ, പ്രണയത്തിന്റെ രാക്കുയിൽ, പുണ്യനബിയുടെ റൗളാ ശരീഫിൽ കഥന കാവ്യം ചമച്ച് സങ്കട കണ്ണീരിന്റെ തിരമാല പൊട്ടിച്ച ഉമർ ഖാലി ആരാണ്? സുന്നിയാണ്. സമസ്തക്കാരനാണ്, അന്ന് സമസ്തല്ല സുന്നിയാണ്. ഇനി ആരെ വേണ്ടത്? അലി മുസ്ലി ആരാ? ലക്ഷദ്വീപിലെ കവറത്തിയിൽ 42 വിദ്യാർത്ഥികൾക്ക് ദറസ് നടത്തിയിരുന്ന സുന്നി പണ്ഡിതനായിരുന്നു. അങ്ങനെയാണ് മലബാർ കലാപത്തിന്റെ മുന്നണി പോരാളിയായി, സാമൂഹിക മുന്നേറ്റത്തിന്റെ പടയാളിയായി പൊരുതി മരിക്കാൻ തയ്യാറായത് അലി മുസ്ലിയ ആരാണ്? സമസ്തക്കാരനാണ്, സുന്നിയാണ്, അന്ന് സമസ്തല്ല. നിങ്ങൾ ആരെടുത്തോ? ആരാ? മൗലാന മുഹമ്മദ് അലി ജൗഹാർ. ഇത് ഈ രാജ്യം മറക്കരുത് എന്ന് പറയാനാ? നിങ്ങളത് വേറെ അർത്ഥത്തിൽ വായിക്കണ്ട. ഞാൻ പറയും, ഈ ചരിത്ര സ്പീക്കർ ഇവിടെ പറഞ്ഞല്ലോ ചരിത്രങ്ങൾ പുരസ്കരിക്കുന്നു എന്ന്, ഞാനത് പൊടട്ടി പുറത്തേക്കിടുക. ആരാ മൗലാന മുഹമ്മദ് അലി ജൗഹാർ? മുംബൈയിലെ തുറമുഖത്ത് നിന്ന് അവിടുത്തെ ഉമ്മ ആബിദാബികം പറയുന്നൊരു രംഗമുണ്ട് മോനെ, ബാപ്പാന്റെ സ്നേഹം എന്തെന്നറിയാതെ ജീവിച്ചവനാ നീ, പക്ഷെ ബാപ്പാ ഇല്ലാത്തൊരു ബുദ്ധിമുട്ടും ഞാൻ നിന്നെ അറിയിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ നിന്നെ വിദേശ പഠനത്തിലേക്ക് അയക്കുകയാണ്. നീ നിന്റെ മതബോധത്തെ പുറത്തേക്ക് കളയരുത്. തലയിൽ തുർക്കിയും താടിയും വെച്ച മൗലാന മുഹമ്മദ് അലി ജൗഹറിനോട് പറയുക, ഇന്ന് താടിയും തൊപ്പിയും അപരിഷ്കൃതമാണെങ്കിൽ ആ ധരിക്കപ്പെടുന്ന ഒരു സമുദായത്തിന്റെ പ്രതികൾ തീവ്രവാദികളും വർഗീയവാദികളുമാണെന്ന് കുറ്റപ്പെടുത്തുന്നതെങ്കിൽ, ഒരു ഭാഗത്ത് ഫാസിസ്റ്റുകൾ അങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരു ഭാഗത്ത് ഫ്രെയിമിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇത് യാഥാസ്ഥികരാണെന്ന് പഴഞ്ച പുരാണം പറയുമ്പോൾ അഭിമാനത്തോടെ പറയട്ടെ. തുർക്കി തൊപ്പിയും താടിയും വെച്ച മൗലാന മുഹമ്മദ് അലി ജൗഹറിനോട് ഉമ്മ പറയുകയാണ്, പൊന്നുമോനെ ഖുർആൻ പാരായണം നീ ഉപേക്ഷിക്കരുത്. അഭിവന്ദരായ എസ് കെ എസ് എഫിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി, എസ് കെ എസ് എസ് എഫിന്റെ ദൈക്ഷണിക പശ്ചാത്തലം ഒരുക്കി എസ് വി മുഹമ്മദ് അലി സാർ വേദിയിലെത്തിയുള്ള അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മോനെ, നീ നിന്റെ ഈ പഠനം കൊണ്ട്, വിദേശ പഠനം കൊണ്ട് നിന്റെ സംസ്കാരത്തെ, നിന്റെ സ്വത്വബോധത്തെ നീ മറന്നു കളയരുത്. ആ സ്വത്വബോധം മറന്നതുകൊണ്ടാണ് ഇപ്പൊ പലതും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഫ്രെയിമിന്റെ പുറത്തു പോയി മുസ്ലിങ്ങൾ വൈകാരികമായി ചിന്തിക്കാൻ തുടങ്ങി. പോയില്ലേ മൗലാന മുഹമ്മദ് അലി? അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ രേഖപ്പെടുത്തുകയാ, യങ് ഇന്ത്യയിൽ ഗാന്ധിജി പോലും അഭിമാനത്തോടെ എഴുതി, ഇന്ത്യ പ്രസവിച്ച പുത്രന്മാരിൽ ഏറ്റവും ഞാൻ സ്നേഹിക്കുന്നത് അതേ സിംഹക്കുട്ടിയെ പ്രസവിച്ച ബീഗം ആബിദയാണ്, മൗലാന മുഹമ്മദ് അലിയെ പ്രസവിച്ച ബീഗം ആബിദയാണ്. ഇന്ത്യയിൽ ഞാൻ ആ ഉമ്മയെ ബഹുമാനിക്കുന്നു എന്ന് ഗാന്ധിജി യങ് ഇന്ത്യയിൽ പിന്നെ എഴുതി. അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ എഴുതുകയാ, അർദ്ധരാത്രിയിൽ തഹജ്ജുദ് നമസ്കാരത്തിന്റെ സമയമായപ്പോൾ 3 നേരത്ത് ലണ്ടനിലെ 0° സെൽഷ്യസ് തണുപ്പുള്ള മരം കോച്ചുന്ന തണുപ്പിൽ, 0° തണുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം വെച്ചാൽ 5 കൊണ്ട് ഐസ് കട്ടിയാകുന്ന തണുപ്പ, എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിക്കുന്ന മൗലാന മുഹമ്മദ് അലിയെ ഞാൻ കണ്ടു എന്ന് കൂട്ടുകാരൻ എഴുതി. 4.5 അവിടെ ബാരിസ്റ്റർ ബിരുദത്തിന് വേണ്ടി പഠിച്ചു, ഇന്നത്തെ അഡ്വക്കേറ്റ് അഭിഭാഷക വൃത്തിയിൽ പഠിച്ചു. അവര് തിരിച്ചു വരുമ്പോൾ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരുന്നു? 40 വരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, ഇന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല, INC എന്ന് പറയുന്ന വിമോചന പോരാളികളായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമരഭടന്മാർ ഗാന്ധിജി അടക്കം ജയിലിലാണ്. വാദിച്ച് പുറത്തേക്ക് ഇറക്കിക്കൊണ്ടുവരാൻ ഇന്ന് മുസ്ലിങ്ങളെ തീവ്രവാദികളും വർഗീയതവാദികളുമായി തെറ്റിദ്ധരിപ്പിക്കുന്നവരുടെ ഒരാളും ജനിച്ചിട്ട് പോലുമില്ല.
മൗലാന മുഹമ്മദ് അലി ഇന്ത്യയിൽ വന്നു, കോടതിയിൽ ചെന്നു, ഇംഗ്ലീഷ് ഭാഷ, അലമാംഗലേയ ഭാഷ, അലമാലകളൊക്കെ ലോ പോയിന്റുകൾ ഉദ്ധരിച്ചുകൊണ്ട് ബ്രിട്ടീഷ് ജഡ്ജിയുടെ മുന്നിൽ വാദിച്ചു. ഗാന്ധിജി അടക്കമുള്ള സമര പോരാളികൾ പുറത്തിറക്കിയത് മൗലാന മുഹമ്മദ് അലിയ. തഹജ്ജുദ് നമസ്കരിക്കുന്ന ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നെഞ്ചു ചേർത്ത് പിടിച്ച, താടിയും തൊപ്പിയും വെച്ച ഇന്ത്യയുടെ ധീരദേശാഭിമാനിയായ ഇന്ത്യൻ മുസ്ലിമായ മൗലാന മുഹമ്മദ് അലി പുറത്തേക്ക് കൊണ്ടുവന്നു. വലിയ സ്വീകരണം കൊടുത്തു മൗലാന മുഹമ്മദ് അലിക്ക്. ഈ ചരിത്രം വഴിയിലെവിടെയും നമ്മൾ ഇട്ടുപോകരുത്, മറന്നു പോകരുത്. ഈ മനോഹരമനോഞ്ചമായ ചരിത്രത്തെ വിസ്മരിച്ചു പോകരുത്. അതെ, ഞങ്ങൾ കഴിഞ്ഞു ലണ്ടനിൽ റൗണ്ട് ടേബിൾ കോൺഫറൻസ് നടക്കുകയാണ്, വട്ടമേശ സമ്മേളനം നടക്കുകയാണ്, INC മീറ്റിംഗ് കൂടി. ആരെയാണ് ആദ്യം അയക്കുക? ആരെയാണ് ആ സമ്മേളനത്തിലേക്ക് അയക്കേണ്ടത്? ഗോപാലകൃഷ്ണ ഗോഖലെയാണോ? വല്ലഭായി പട്ടേലിനെയാണോ? ആരെയാണ് അയക്കേണ്ടത്? അന്നുകൂടിയ മീറ്റിംഗില് 90% ആളുകളും ഒരേ ഒരു പേരാണ് പറഞ്ഞത്, അത് മൗലാന മുഹമ്മദ് അലിയുടെ പേരാ. അന്നും അദ്ദേഹത്തിന് താടിയുണ്ടായിരുന്നു, തൊപ്പിയുണ്ടായിരുന്നു. ലണ്ടനിലെ ബക്കിംഹാം കൊട്ടാരത്തിന്റെ കനൽ ഭിത്തികൾക്കുള്ളിൽ ലോകരാഷ്ട്രങ്ങളുടെ കൊളോണിയൽ കേന്ദ്രങ്ങളിലെ പ്രതിനിധികൾക്ക് മുന്നിൽ ഇരുന്നു ഇന്ത്യയുടെ ധീരദേശാഭിമാനിയായ മൗലാന മുഹമ്മദ് അലി. അവസരമെത്തിയപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ജോർജ് രണ്ടാമൻ എന്ന് പറയുന്ന ബ്രിട്ടീഷ് അധിപനോട് പറയുന്നുണ്ട്, ഐ ആം ദ റെപ്രസെന്റേറ്റീവ് ഓഫ് 32 crore ഇന്ത്യൻ. ഞാൻ 32 കോടി ജനങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ 32 മിനിറ്റ് എങ്കിലും സംസാരിക്കാൻ സമയം തരണം. ജോർജ് രണ്ടാമൻ പറഞ്ഞു, മിസ്റ്റർ മുഹമ്മദ് അലി, നടക്കില്ല, നിങ്ങൾക്ക് 5 മിനിറ്റ് സംസാരിക്കാം. ഒട്ടേറെ കോളനി ഭരണം നടത്തുന്ന ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ അത്രമേൽ വലിയ ഒരു പ്രശ്നമൊന്നും ആയിരുന്നില്ല. 5 മിനിറ്റ് 10 മിനിറ്റായി വാദിച്ചു ജയിച്ചു. അതെ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അർബുദ രോഗം കൊണ്ട് പിടയുമ്പോൾ വാക്കുകളുടെ അനശ്യൂത പ്രവാഹം സൃഷ്ടിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നതിന്റെ ഇടയിൽ തന്റെ രാജ്യസ്നേഹത്തെ പരാമർശിക്കുന്ന കൂട്ടത്തിൽ അവിടുന്ന് അവിടുത്തെ വിശ്വാസത്തെ പറയുമ്പോൾ പറഞ്ഞു, My beloved Prophet sallallahu alaihi wasallam എന്ന് പറഞ്ഞൊരു കോട്ടിംഗ് നടത്തിയപ്പോൾ ജോർജ് രണ്ടാമൻ ചാടി എഴുന്നേറ്റ് കൊണ്ട് അലറി, മിസ്റ്റർ മുഹമ്മദ് അലി, സ്റ്റോപ്പ് ദയർ ആൻഡ് ഡോണ്ട് ഇൻഡിക്കേറ്റ് ഹിയർ, നിർത്ത്, നിന്റെ പ്രവാചകനെ നീ ഇവിടെ പറയണ്ട, നിർത്ത്, ഇത് പ്രവാചകനെ പറയാനുള്ള വേദിയല്ല. ഇത് പറഞ്ഞപ്പോൾ സിംഹക്കുട്ടിയെ പോലെ വീണ്ടും മാർജവത്തോടെ മൗലാന മുഹമ്മദ് അലി പറഞ്ഞു, നീ പറഞ്ഞത് എന്റെ പ്രവാചകന്റെ പേര് പറയണ്ട എന്നാണോ? ഇഫ് യു ആസ്ക് അബൌട്ട് മൈ ബ്ലോഡ് പ്രൊഫറ്റ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ സ്നേഹനിധിയായ കരളിന്റെ കഷ്ണമായ മുഹമ്മദ് മുസ്തഫ തങ്ങളെ പറയണ്ടാണോ എന്നാണോ നീ പറഞ്ഞത്? എങ്കിൽ ഞാൻ പറയുന്നു, ഐ സേ ഫസ്റ്റ്ലി ഐ എം എ മുസ്ലിം, സെക്കൻഡ്ലി ഐ എം എ മുസ്ലിം, ആൻഡ് ഫൈനലി ഐ എം എ മുസ്ലിം. ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ഞാനൊരു മുസ്ലിമാ. അതാണ് ആൺകുട്ടി, അതാണ് സ്വത്വബോധം. അല്ലാതെ മതേതരങ്ങളായി അഭിനയിക്കുന്നതല്ല. സ്വന്തം സ്വത്വബോധത്തെയും ജനിതകമായ പാരമ്പര്യ നനവുകളെയും ആർക്കെങ്കിലും വേണ്ടി മാറ്റിവെക്കുന്നവനല്ല യഥാർത്ഥ മുസ്ലിം. ഇതാണ് സ്വത്വബോധമുള്ള ഇന്ത്യൻ മുസ്ലിം. ഐസേ, രണ്ടാമതും ഞാൻ പറയുന്നു, നീ എന്റെ രാജ്യത്തെ കുറിച്ച് പറയണ്ടെന്നാണ് പറഞ്ഞതെങ്കിൽ, ഐസേ ഫസ്റ്റ്ലി ഐ എം എ ഇന്ത്യൻ, സെക്കൻഡ്ലി ഐ എം എ ഇന്ത്യൻ, ആൻഡ് ഫൈനലി ഐ എം എ ഇന്ത്യൻ. ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ഞാനൊരു ഇന്ത്യക്കാരനാ, ഞാൻ എന്റെ രാജ്യത്തെ കുറിച്ച് സംസാരിക്കുമെന്ന് മൗലാന മുഹമ്മദ് അലി വാദിച്ചു പറഞ്ഞു. ചരിത്രത്തെ മറന്നുപോകരുത്. അങ്ങനെയൊക്കെ വാദിച്ചും ജയിച്ചും നേടിയെടുത്ത രാജ്യത്തിന്റെ അഭിമാനമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ആരുടെയും ഒറ്റയ്ക്കുള്ള സ്വാതന്ത്ര്യമല്ല, എല്ലാവരുടെയുമാണ്. കൂടിച്ചേർന്നിരിക്കാനാണ്, ഒന്നിച്ച് ജീവിക്കാനാണ് വിദേശികൾക്കെതിരെയുള്ള ഈ പോരാട്ടം നടത്തിയത്. ബ്ലഡ് ഡൊമറ്റ് ചെയ്തു അദ്ദേഹം. 4 ദിവസം ഓക്സ്ഫോർഡിലെ മെഡിക്കൽ കോളേജിൽ കിടന്നു. അവര് വസീയത്ത് എഴുതുക, മരണാനന്തര മൊഴിയായി എഴുതി വെക്കുകയാ, ഞാൻ മരിക്കുകയാണെങ്കിൽ ഈ മരണത്തിന് മുമ്പ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം
ജോർജ് രണ്ടാമൻ തന്നിട്ടില്ലെങ്കിൽ എന്റെ മയ്യത്ത് ഡൽഹിയിലേക്ക് കൊണ്ടുപോകരുത്, ബീഗം ആബിദോ എന്ന് എന്റെ ഉമ്മ പറഞ്ഞത് തോറ്റു വരരുത് മകനെ എന്ന്. എന്റെ ഗാന്ധിജി എന്നോട് പറഞ്ഞത് സ്വാതന്ത്ര്യമായി വരാനാ, അതുകൊണ്ട് സ്വാതന്ത്ര്യമില്ലാത്ത ഇന്ത്യയിലേക്ക് ഞാൻ പോകില്ല, എന്റെ മയ്യത്ത് പോലും കൊണ്ടുപോകരുത്. എന്നെ നിങ്ങൾ കൊണ്ടുപോകേണ്ടത് നിരവധി വരുന്ന പോരാട്ടങ്ങളുടെ ശോണിവ പൂത്ത ഒരു മണ്ണുണ്ട്, പ്രവാചക പദപങ്കജം പതിഞ്ഞ് പരിശുദ്ധമായ അതേ മസ്ജിദുൽ അക്സയുടെ മണ്ണ് പാലസ്തീനിൽ എന്നെ മറവു ചെയ്യണം എന്നാ എഴുതി വെച്ചത്. അവിടെയാണ് മറവ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ പോയി നോക്കൂ, മസ്ജിദുൽ അക്സയുടെ വലത്ത് കിഴക്കേ മൂലയിൽ ഇപ്പോഴും ഒരു ഖബറുണ്ട്, അതിന്റെ മീസാൻ കല്ലിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഈ കിടക്കുന്നത് ആരാണ്? മുജാഹിദുൽ ഹിന്ദ്, ദ സോൾജിയർ ഓഫ് ഇന്ത്യ. ഇന്ത്യയുടെ പോരാളിയാണ്, ഇന്ത്യയുടെ പോരാളിയാണ് ഈ കിടന്നുറങ്ങുന്നത്. മറന്നുപോകരുത് ഈ ചരിത്രത്തെ. ഇങ്ങനെ എത്രയെത്ര ആളുകൾ, അതുകൊണ്ട് ശ്രീശങ്കരന്റെ സ്നേഹശീലുകൾ മുഴങ്ങിയ മണ്ണാണിത്, ശ്രീനാരായണന്റെ മന്ത്രമധുരമായ മൊഴികൾക്ക് ചെവി കൊടുത്ത മണ്ണാണിത്, ഹദ്റത്ത് നിളാമുദ്ദീൻ ഔലിയായുടെ മധുര മനോഞ്ചമായ മൊഴികൾ വീണു മുഴങ്ങിയ മണ്ണാണിത്, സുൽത്താനിൽ ഹിന്ദിന്റെ വചനവചസ്സുകൾ പൂമഴ പോലെ പെയ്തിറങ്ങിയ മണ്ണാണിത്, സെന്റ് തോമയെ ഇരുകയ്യും നീട്ടി സ്വീകരിച്ച മണ്ണാണിത്. ചേർന്നിരിക്കുക, ഒന്നിച്ചു ജീവിക്കുക എന്നാണ് ഈ രാജ്യത്തെ ജീവസുറ്റ ഒരു സംഘടന എന്ന നിലക്ക്. അതെ, ഇന്ത്യ റൂൾഡ് ബൈ എ ഗ്രേവ് എന്ന് കാഴ്സൺ പ്രഭു എഴുതിയ സുൽത്താനിൽ ഹിന്ദിന്റെ അനുയായികളാണ് ഞങ്ങൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രിയപ്പെട്ട സ്നേഹഭാചനങ്ങൾ, ഞങ്ങൾക്കിതേ പറയാനാവൂ. ഞങ്ങൾക്ക് വൈകാരികമായി പ്രസംഗിക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ഞങ്ങൾക്കൊരു ഫ്രെയിമുണ്ട്, പ്രവാചകൻ പകർന്നു തന്ന ഫ്രെയിം, സമസ്ത പകർന്നു തന്ന ഫ്രെയിം, പാണക്കാട്ട സദാത്തുകൾ പകർന്നു തന്ന ഫ്രെയിം, ആരൊക്കെ ഞങ്ങളെ ഷണ്ഠന്മാരാണെന്നും ആരൊക്കെ ഞങ്ങൾ ഭീരുക്കളാണെന്നും ചുറ്റു കുറ്റപ്പെടുത്തിയാലും ചരിത്രം വിധി എഴുതുക തന്നെ ചെയ്യും. ആദ്യത്തെ ഈ ക്ഷമയും ഈ സഹനവും പിന്നീട് പ്രകാശമായി വരിക തന്നെ ചെയ്യും. അതെ, പണ്ടൊരാൾ നാവിൽ അക്കിനി ജ്വലിപ്പിച്ച് പ്രസംഗിക്കുകയുണ്ടായി. അതെ, മലബാറിലെ പണ്ഡിതന്മാരുടെ താരാട്ടുപാട്ടിൽ കേരളം ഉറങ്ങില്ല എന്ന്, പാണക്കാട്ട തങ്ങളുടെ സഹനത്തിന്റെ താരാട്ടിൽ ഞങ്ങൾ ഉറങ്ങില്ല എന്ന് പറഞ്ഞ അതേ ബഹുമാന്യൻ തന്നെ പിന്നീട് ശംഖുമുഖത്തെ കടപ്പുറത്ത് ലക്ഷങ്ങളെ സാക്ഷ്യപ്പെടുത്തി പറഞ്ഞു, പതിറ്റാണ്ട് കാരാഗ്രഹത്തിൽ കിടന്നപ്പോ എനിക്ക് അദ്ദേഹത്തിനോട് വ്യക്തിപരമായി വിരോധമുള്ളയാളല്ല, അല്ലാഹു രോഗശമനം നൽകട്ടെ, ഖൈറാണെങ്കിൽ ജയിൽ മോചനം നൽകട്ടെ, പക്ഷെ ആ മനുഷ്യൻ തിരിച്ചറിവിന്റെ ബോധത്തിൽ പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റി, എനിക്ക് തെറ്റുപറ്റി, എനിക്ക് തെറ്റുപറ്റി. അതെ, സമസ്തക്ക് തെറ്റുപറ്റിയിട്ടില്ല, പാണക്കാട്ട സാദാത്തുകൾക്ക് തെറ്റുപറ്റിയിട്ടില്ല. ഇപ്പോഴും വൈകാരികമായ വിക്ഷുബ്ധതകൾ ഉണ്ടാക്കുന്നു, മുത്തലാഖിന്റെ പേരിൽ, ബീഫിന്റെ പേരിൽ, പർദ്ധയുടെ പേരിൽ, ഇങ്ങനെ ചില എല്ലും കഷ്ണങ്ങൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിലേക്ക്, ഇന്ത്യയിലേക്ക് ചിലർ ബോധപൂർവം എറിഞ്ഞു തരികയാ ഇല്ല. അത്തരം എല്ലും കഷ്ണങ്ങളിൽ തൂങ്ങി ഈ രാജ്യത്തിന്റെ സ്നേഹ സാധ്വലമായ ഒരു ഭൂമികയെ തകർക്കാൻ, രാജ്യത്തിന്റെ ജനികതക നനവുകളെ തിരിച്ചറിയുന്ന ഒരു ഉമ്മത്തിന്റെ വാഹകർ എന്ന നിലക്ക് സമസ്തയുടെ ആളുകൾക്ക്, എസ് കെ എസ് എസ് എഫിന്റെ ആളുകൾക്ക് കഴിയില്ല എന്നതുകൊണ്ടാണ് ദേശീയോദ്ഗ്രഥന സന്ദേശമുയർത്തിക്കൊണ്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും എത്രയോ ആളുകളെ ഞങ്ങൾ നേരിട്ട് സന്ദർശിച്ചു, വിക്ഷുബ്ധ പ്രസംഗം നടത്തുന്നവരെ നേരിട്ട് പോയി കണ്ടു. ഞങ്ങൾ അതിന്റെ ഡാറ്റ തയ്യാറാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യപ്പെട്ട വൈകാരിക വിക്ഷുബ്ധ പ്രസംഗങ്ങളെ ഞങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്തു. ഇത് പത്രപരസ്യം ചെയ്തില്ല, ആരോടും വിളിച്ചു പറഞ്ഞില്ല, ഞങ്ങൾ അതിന് ഒരു സമിതിയെ നിശ്ചയിച്ചു, എന്നിട്ട് അത് ഒബ്സർവ് ചെയ്തു, പഠിച്ചു, ലേഖനങ്ങൾ ഉണ്ടാക്കി, എന്നിട്ട് അവർക്ക് എത്തിച്ചു കൊടുത്തു. ഇന്നതാണ് നിങ്ങളുടെ വിഷയത്തിന്റെ കാതൽ, നിങ്ങൾ പറഞ്ഞത് ഇന്നത് ശരിയാണ്, ഇന്നത് തെറ്റാണ്, നിങ്ങൾ ഇസ്ലാമിനെ ധരിച്ചത് തെറ്റാണ്. അത്ഭുതകരമായിരുന്നു അതിന്റെ പ്രതികരണം, അത്ഭുതകരമായിരുന്നു അതിന്റെ പ്രതികരണം. ആ പ്രതികരണങ്ങളാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പേര് പരസ്യമായി പറയുന്നില്ല, പലപ്പോഴും അദ്ദേഹത്തെ എസ് കെ എസ് എസ് എഫിന്റെ വേദിയിൽ വിളിച്ചു കയറ്റിയതിന്റെ പേരിൽ ഇന്നും ചീത്ത കേൾക്കുന്നവരെ ഞങ്ങൾ. പക്ഷേ വിക്ഷുബ്ധമായി സംസാരിക്കുന്ന, മുസ്ലിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ആ ചെറുപ്പക്കാരൻ മാറ്റി പറയുന്നുവെങ്കിൽ ചാനൽ ചർച്ചകളിൽ ഹിന്ദുത്വവാദികളോട് വാക്കുകൊണ്ട് തർക്കിക്കുന്നുവെങ്കിൽ ചെറിയൊരു മാറ്റങ്ങളെങ്കിലും ഉണ്ടാക്കിയത് അതേ എസ് കെ എസ് എസ് എഫിന്റെ വളരെ നിശബ്ദമായ സയ്യം റവല്യൂഷനിലൂടെ നടത്തിയ ഇസ്ലാമിക് പ്രൊപ്പഗേഷന്റെ മാർഗമായിട്ടാണ്. ഞാൻ അഭിനന്ദിക്കുന്നു ഈ പെരിന്തൽമണ്ണയിലെ ഈ പ്രദേശത്തെ ഏരിയ കമ്മിറ്റി,
ഇത്തരം ഒരു തലമുറയെ ഇവിടെ പിടിച്ചിരുത്തുകയും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാന്മാരായ നേതാക്കന്മാരെ ഇവിടെ കൊണ്ടുവരികയും ഈ ബോധം നൽകുകയും ചെയ്യുമ്പോൾ നമുക്ക് പ്രതീക്ഷയുണ്ട്. ഘനാന്ധകാരത്തിന്റെ തുരങ്കമറക്കപ്പുറത്ത് മനോഹരമായ ഒരു പ്രഭാതം, സുപ്രഭാതം നറുനിലാവ് പോലെ പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. ഞാൻ അവസാനിപ്പിക്കുന്നു. കുടിലും കുലങ്ങളും ചുട്ട് ചമ്പലാക്കാത്ത കുടിലതയുടെ വേദാന്തം പടുമൊഴികൾ ഓതാത്ത തളരും മനുഷ്യന്റെ തലവെട്ടി വിൽക്കാത്ത കുതറും മനുഷ്യന്റെ കുടൽ മാല ചോർക്കാത്ത എന്റെ നാട് എന്റെ നാട് എവിടെന്റെ മക്കള് എന്ന ആർദ്രമായ വേപതുകൂണ്ട മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവിയുടെ വചനങ്ങൾ നിങ്ങൾക്ക് സ്നേഹപൂർവ്വം സമ്മാനിച്ചുകൊണ്ട് എനിക്ക് അനുവദിക്കപ്പെട്ട സമയത്തിൽ നിന്ന് ഒരു മിനിറ്റ് മുമ്പ് ഞാൻ ഈ പ്രസംഗം നിർത്തുന്നു. വാഹിർ ദാവത്തി. അസ്സലാമു അലൈക്കും വറഹ്മ.